വെൽക്കം ടു അവർ ചാനൽ ജിഞ്ചർ ചില്ലി. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് പഴംപൊരി. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 3 പഴം, 2 കപ്പ് മൈദ, 1 കപ്പ് നാളികേരപ്പാൽ, കുറച്ച് അരിപ്പൊടി, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 കോഴിമുട്ട, ഉപ്പ്, കരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി. പഴത്തിന് ഞാനിതിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴംപൊരിക്ക് വേണ്ട മാവ് നമുക്ക് തയ്യാറാക്കാം. എടുത്തു വെച്ചിട്ടുള്ള മൈദപ്പൊടി 2 കപ്പ്, അതിലേക്ക് 1 സ്പൂൺ അരിപ്പൊടി, പഞ്ചസാര ഒരു 4 ടേബിൾ സ്പൂൺ, അല്പം ഉപ്പ്, അല്പം കരിഞ്ജീരകം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി, തേങ്ങാപ്പാൽ, ഒരു കോഴിമുട്ട, ഇതെല്ലാം മിക്സ് ചെയ്യാം. മാവ് കുറച്ച് ടൈറ്റായി, അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ പാലൊഴിച്ചത് കുറച്ച് കുറവായിരുന്നു, ഇത് കാരണം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ കുറച്ച് ലൂസാക്കി എടുക്കുക. അല്ലാതെ ലൂസാവരുത്, കുറച്ച് കട്ടി വേണം, അല്ലെങ്കിൽ പഴുത്തുമ്പോൾ നമുക്കിത് പിടിക്കില്ല. അതിലേക്ക് നമുക്ക് ഒരു പാൻ വയ്ക്കുക. ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് മുങ്ങി പൊരിയേണ്ട രീതിയിലുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലവണ്ണം ചൂടായി വരുമ്പോൾ നമുക്ക് പഴംപൊരി മാവിലേക്ക് മുക്കിയിടാം. പഴം മാവിലേക്ക് മുക്കിയിടാം. അത്യാവശ്യം തിക്ക് വേണം മാവിന്, ലൂസാവരുത്. ലൂസായാൽ പഴത്തുമ്പോൾ പിടിക്കില്ല. ഒരു ദോശമാവിൻ്റെ രൂപത്തിലായിരിക്കണം മാവ്. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിടാം. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഒന്ന് കൂട്ടിയിടരുത്, എരിഞ്ഞു പോകും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ, ബെൽ ഐക്കൺ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.